എല്ലാ മാന്യപ്രേക്ഷകർക്കും ശ്രീ പുനലൂർ ബാലൻ സ്മാരക മുനിസിപ്പൽ ലൈബ്രറി വായനാ സമിതിയുടെ അറിവിൻ്റെ വേദി എന്ന ഈ പരിപാടിയിലേക്ക് എല്ലാവരും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വിസ്മയങ്ങളുടെ ന്യൂസിലൻഡ് എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് ഒന്ന് ചില വിവരണങ്ങളാണ് ഏകദേശം പറയാൻ പോകുന്നത്. ഈ ലോകത്തിൽ ആദ്യമായിട്ട് പുതുവത്സരം ആഘോഷിക്കുന്ന രാജ്യത്തിൻ്റെ പേരാണ് ന്യൂസിലൻഡ്. ന്യൂസിലൻഡിന് വേറൊരു പ്രത്യേകതയുണ്ട്. കാരണം വെച്ചാൽ ഈ ജനാധിപത്യം പിറന്നത് ഇറ്റലിയിലാണെങ്കിലും ജനാധിപത്യമൊക്കെ മറ്റു രാഷ്ട്രങ്ങളിലേക്കും ആ ആശയം കടമെടുത്തിട്ടുണ്ട്. അമേരിക്കയും ഫ്രാൻസും കാനഡയും സ്കോട്ട്ലൻഡും അയർലൻഡും എല്ലാം ഈ ആശയം കടമെടുത്തിട്ടുണ്ട്. ഇന്ത്യ മഹാരാജ്യം ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലാണെന്ന് മനോഹരമായിട്ടൊക്കെ പറയാറുണ്ട്. പക്ഷേ ഏത് ജനാധിപത്യ രാഷ്ട്രങ്ങളെ അപേക്ഷിച്ച് ആദ്യമായിട്ട് സ്ത്രീകൾക്ക് വോട്ടവകാശം കൊടുത്തേക്കണമെന്ന് പറഞ്ഞ ന്യൂസിലൻഡാണ്. ന്യൂസിലൻഡിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിച്ച ഒന്ന് ഇവിടെ പിടിക്കുക. ന്യൂസിലൻഡിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു വനിതാ പ്രധാനമന്ത്രി തുടർച്ചയായിട്ട് 2 തവണ ഏകദേശം അവർ ഭരിക്കപ്പെടുന്ന ഒരവസ്ഥ പറ്റി. ലോകത്തിലെ ഏറ്റവും എന്തൊക്കെ പറഞ്ഞാൽ അറിയപ്പെടുന്ന ഒരു വനിതയാണ് ഇപ്പോൾ അവിടെ ഭരിച്ചുകൊണ്ട്. രണ്ടാമതെന്നുള്ള ഭരണം അത് ഒന്നാമത്തേനേക്കാളും ഭൂരിപക്ഷമായിട്ട് രണ്ടാമതെന്നുള്ള ഭരണം ഭരിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഇനി മറ്റൊന്ന് വിശേഷിപ്പിച്ചാൽ അവരുടെ പേര് എനിക്കറിഞ്ഞൂടെ, സദയം ക്ഷമിക്കണം. കാരണം ഇതെല്ലാം പെട്ടെന്ന് നമുക്കിത് തലച്ചോറിൽ പെട്ടെന്നെല്ലാം ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. ആ പേര് മറന്നു പോയതാണ്, ക്ഷമിക്കണം. അപ്പം ഇനി അടുത്ത ഒരു പ്രത്യേകത എന്നുണ്ട്, ലോകത്തിലാദ്യമായിട്ട് തന്നെ കാർബൺ ടാക്സ് നടപ്പിലാക്കിയ രാജ്യമാണ് ന്യൂസിലൻഡ്. മറ്റൊന്ന് വിശേഷണം എന്ന് പറഞ്ഞാൽ ഇനി ലോകത്തിലാദ്യമായിട്ട് GST രണ്ടാമത് നടപ്പിലാക്കിയ രാജ്യമാണ് ന്യൂസിലൻഡ്. മാത്രമല്ല ലോകത്തിലെ ഏറ്റവും കൂടുതൽ വ്യവസായമുള്ളത് ന്യൂസിലൻഡിലാണ്. ഏറ്റവും കൂടുതൽ ചെറുകിട വ്യവസായമൊക്കെ ഉള്ളത് ന്യൂസിലൻഡിലാണ്. അപ്പോൾ ന്യൂസിലൻഡ് എന്ന് പറയുന്നത് കാർബൺ ടാക്സ് നടപ്പിലാക്കിയ രാജ്യമാണ്. മാത്രമല്ല ലോകത്തിലെ ഏറ്റവും കൂടുതൽ വ്യവസായ അല്ലെങ്കിൽ പെൺ സൗഹൃദം അല്ലെങ്കിൽ ശിശു സൗഹൃദം അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞാൽ ജനക്ഷേമമായ പദ്ധതികളൊക്കെ നടപ്പിലാക്കിയതാണ്. ഇവരുടെയൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ കുട്ടനാട് പോലെയുള്ള സമാനപരമായ കാലാവസ്ഥകളാണ്. ഈ ന്യൂസിലൻഡിലാണ് റോസ് കടൽ എന്ന് പറഞ്ഞൊരു കടലുണ്ട്. ഈ കടൽ എന്ന് പറയുന്നത് എപ്പോഴും 12 മാസങ്ങളിൽ കടലായിട്ടിരിക്കുന്നുണ്ടല്ല. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലൊക്കെ ഇത് തനി മഞ്ഞ് കടലായി തീരും. മാത്രമല്ല ഓസ്ട്രേലിയയും ന്യൂസിലൻഡും അയൽ രാഷ്ട്രങ്ങളാണ്. വേറൊരു വിശേഷമുണ്ട് ന്യൂസിലാൻഡിന്. ലോകത്തിലെ തെക്കേ മുനമ്പെന്നാണ് ഈ ന്യൂസിലൻഡ് എന്ന് പറഞ്ഞ രാജ്യത്തെക്കുറിച്ച് അറിയപ്പെടുന്നത്. അപ്പോൾ ന്യൂസിലൻഡിനെ കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ആ ചെറിയ രീതിയിലും ഒക്കെ ഇതിൽ ഉൾക്കൊള്ളിച്ചു. ആ ന്യൂസിലൻഡിൻ്റെ പ്രധാനത്തിലുള്ള പേര് മാത്രം എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല, പേര് മറന്നുപോയി, അതാണ് സത്യം. അപ്പോൾ നിങ്ങൾ ഈ ന്യൂസിലൻഡ് എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ചുള്ള ഈ പരിപാടി നോക്കിക്കാണണം, വിലയിരുത്തണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ അറിവിൻ്റെ വേദി എന്ന് പറഞ്ഞ ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.